നിങ്ങളിത് കാണണം കൂട്ടുകാരെ. ഞാനിന്നാണെങ്കിൽ ഒരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞിറങ്ങി വെളിയിലോട്ട് വന്നപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. സത്യം പറഞ്ഞ് ഈ കാഴ്ച കണ്ടിട്ട് എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അത്രയധികം കരയണോ എന്തോ വേണമെന്നറിയത്തില്ല. ഈ കാഴ്ച കണ്ട് എൻ്റെ ചങ്ക് സത്യം പറഞ്ഞാൽ തകർന്നു പോയി. അമ്മാതിരി ഒരു കാഴ്ചയായിരുന്നു. പേടിച്ച് ഞാൻ ഓടി വന്ന് നോക്കിയത്. ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്തോ ഒരു പന്തികേട്. അങ്ങനെ ഞാനിങ്ങനെ ചുമ്മാ അതൊന്ന് പേര് വിളിച്ചേ. അപ്പോൾ ഉള്ള കാഴ്ച ഇപ്പം കാണാം. ഓക്കെ, കൊള്ളാട്ടാ, നന്നായി, കുഴപ്പമില്ല, ഉറങ്ങിക്കോ.